ഹായ് ഓൾ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കേക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി കേക്ക് റെസിപ്പീസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്ക് റെസിപ്പി ഒരു സ്പെഷ്യൽ ചോക്ലേറ്റ് കേക്കാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറിലുള്ള കേക്കാണ് ചോക്ലേറ്റ് കേക്ക്. അപ്പോൾ നമുക്കതിനെ കുറച്ചും കൂടെ ഒരു വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്യാം ഇതുപോലെ. അപ്പോൾ നമുക്കിതിനെ വോൾക്കാനോ കേക്ക് എന്നോ അല്ലെങ്കിൽ ലാവ കേക്ക് എന്നൊക്കെ വിളിക്കാം കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കേക്കാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിൻ്റെ മുകളിൽ അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കോൺഫ്ലവറും 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1 നുള്ള് ബേക്കിംഗ് സോഡയും പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുത്താൽ മതി. ഇനി നമ്മളിവിടെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട റൂം ടെമ്പറേച്ചറിലായിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയും വാനില എസൻസും ആദ്യം ഇതുപോലെ കുറച്ചൊന്ന് സമയം ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കേക്കിൽ മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള അളവാണ് കേട്ടോ ഇത്. അത് നമുക്ക് കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കാം, ഒന്നിച്ച് ചേർത്ത് കൊടുക്കേണ്ട. ഇപ്പോൾ മുട്ടയും പഞ്ചസാരയും വാനില എസൻസും ഒക്കെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്, നല്ല ഫ്ലഫി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഓവറായിട്ട് ബീറ്റ് ചെയ്തെടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നും കൂടെ അരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അരിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, കട്ടയൊന്നും കെട്ടില്ല. അപ്പോൾ ഞാനിവിടെ ബീറ്റർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്, അല്ലെങ്കിൽ സ്പാറ്റിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ മുട്ട പതിഞ്ഞ് പൊങ്ങിയതൊന്നും താഴ്ന്നു പോകാതെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തത് മിക്സായി വന്നതിന് ശേഷം പിന്നെ അടുത്ത ബാച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു 1/3 കപ്പ് ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. അതും കൂടെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ലാസ്റ്റ് ബാച്ച് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കേക്ക് ടിന്നിൻ്റെ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിലും അടിയിലൊക്കെ ബട്ടർ പേപ്പർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈറ്റ് ഇല്ലാത്ത കേക്ക് ടിന്നാവുമ്പോൾ അതുപോലെ സൈഡിൽ ബട്ടർ പേപ്പർ കുറച്ച് ഉയർത്തിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഹൈറ്റിൽ തന്നെ കേക്ക് കിട്ടും. അപ്പോൾ ഹൈറ്റ് ഇല്ലാത്ത കേക്ക് ടിന്നാവുമ്പോൾ ചിലപ്പോൾ നടു കുഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കൺവെൻഷൻ ഓവനിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഓവനില്ലാതെ നിങ്ങൾ എങ്ങനെയാണോ ബേക്ക് ചെയ്തെടുക്കുന്നത്, കുക്കറിൽ ബേക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ബേക്ക് ചെയ്തെടുക്കാം, ഇഡ്ഡലി പോട്ടിൽ ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ പല രീതിയിലും നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കേക്ക് റെസിപ്പികളുടെയൊക്കെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്യാം. അപ്പോൾ ഞാൻ 180 ഡിഗ്രിയിൽ ഒരു 35-40 മിനിറ്റാണ് കേട്ടോ ഈ കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടിയിലുള്ള ബട്ടർ പേപ്പറും സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ഏത് കേക്കിന് വേണമെങ്കിലും ബേസായിട്ട് നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ കേക്ക് നമുക്ക് ഈ ഒരു വയർ റാക്കിൽ വെക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം.
ഇനി ഞാനിവിടെ ഒരു 100 ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മോർഡിൻ്റെ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഒക്കെ ആണെങ്കിൽ അതിൽ 4 ബാറായിട്ടുണ്ടാവും. അതിൽ ഒരു ബാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് പീസാക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ ചോക്ലേറ്റൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മെൽറ്റായി കിട്ടിക്കോളും. പിന്നെ ചോക്ലേറ്റ് കംപ്ലീറ്റ് മെൽറ്റായി വന്നതിന് ശേഷം പിന്നെ കൂടുതൽ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചോക്ലേറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടെ ഇത് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചൂടിൽ കിടന്ന് തന്നെ ഇത് മെൽറ്റായിക്കോളും. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ഒരു ഗ്ലാസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഉൾഭാഗത്ത് ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഗ്ലാസ് ഇറക്കിയിട്ട് തന്നെ ആ ഒരു പീസ് ഇതുപോലെ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉൾഭാഗം നല്ല വൃത്തിയായിട്ട് തന്നെ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടും കേട്ടോ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോക്ലേറ്റ് സിറപ്പ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അത് ഒഴിച്ചു കൊടുത്ത് ഉടനെ തന്നെ കട്ട് ചെയ്യും വേണം. അല്ലെങ്കിൽ ഇത് കട്ടിയില്ലാത്ത ചോക്ലേറ്റിൻ്റെ സിറപ്പ് ആയത് കാരണം കേക്ക് വലിച്ചെടുക്കും. അപ്പോൾ നമുക്കിതുപോലെ ഒഴുകി വരാനുണ്ടാവില്ല. ഇനി നമ്മളിത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചോക്ലേറ്റിൻ്റെ പീസ് ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ ചോക്ലേറ്റിൻ്റെ ആ ഒരു സിറപ്പും കൂടെ ഒഴിച്ചിട്ട് വേണം സെർവ് ചെയ്യാൻ. അപ്പോൾ ചോക്ലേറ്റൊക്കെ കൂടുതലായിട്ട് ഇഷ്ടമുള്ളവർക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കേക്ക് റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്കൊരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്